പാണിക്കാട് പുളിന്താനത്തെ ചെണ്ടുമല്ലി പാടത്ത് വിളവെടുപ്പ് ആരംഭിച്ചു. 1.5 ഏക്കർ സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി ചെയ്തിരിക്കുന്നത്. പുളിന്താനം കൈരളി വായനശാലയിലെ വനിതാ വേദിയുടേതാണ് ഈ ചെണ്ടുമല്ലി പൂന്തോട്ടം. 1.5 ഏക്കറോളം വിസ്തൃതിയുള്ള കൃഷിയിടം അതിമനോഹരമായി മാറി. പൂന്തോട്ടം കാണാനും ധാരാളം പേരെത്തുന്നുണ്ട്. മഞ്ഞയും ഓറഞ്ചും നിറങ്ങളിലുള്ള ചെണ്ടുമല്ലിയാണ് ഇവിടെ വിരിഞ്ഞു നിൽക്കുന്നത്. 2500ലേറെ ചെടികൾ ഒരുമിച്ച് പുഷ്പിച്ചു. തരിശായി കിടന്ന സ്ഥലമാണ് വനിതാ വേദി പ്രവർത്തകർ കൃഷിക്കായി തെരഞ്ഞെടുത്തത്. വായനശാലയുടെയും കൃഷിഭവന്റെയും പൂർണ്ണ പിന്തുണയും സഹകരണവും ഉറപ്പായതോടെയാണ് പുഷ്പകൃഷിയിലേക്കുള്ള ചുവടുവയ്പ്. എങ്ങനെയായി തീരുമെന്ന് ആശങ്കയുണ്ടായിരുന്നു. അതീവ ശ്രദ്ധയോടെയായിരുന്നു പരിചരണം. ഇപ്പോൾ നിറഞ്ഞ സന്തോഷത്തിലാണ് വനിതാ കർഷകർ. വരും വർഷങ്ങളിലേക്കുള്ള ഊർജവും ഇവർ സംഭരിച്ചു കഴിഞ്ഞു. സൂസൺ ജോൺ, ജിജി അനീഷ്, ഡെയ്സി ജെയിംസ് തുടങ്ങിയവരാണ് കൃഷിക്ക് നേതൃത്വം നൽകിയത്. നല്ലൊരു മഴയ സമയത്താണ് ഞങ്ങൾ ഇത് ആരംഭിച്ചത്. ഞങ്ങൾ ഇത് നടുമ്പോൾ ഞങ്ങൾക്ക് വളരെയധികം ടെൻഷൻ ഉണ്ടായിരുന്നു ഈ രീതിയിൽ മെച്ചപ്പെട്ടു വരുമെന്ന്. പക്ഷെ പൂക്കളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വളരെ അഭിമാനം തോന്നി. ഞങ്ങൾ കഷ്ടപ്പെട്ട എൻ്റെ ഒരു പ്രതിഫലം ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ കഴിഞ്ഞു. വരും വർഷങ്ങളിൽ ഇതിനേക്കാളും നല്ല രീതിയിൽ നടത്തണമെന്ന് ഞങ്ങൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് വർഗീസ് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് പോൾ സി ജേക്കബ്, ടാനി തോമസ്, പി കെ വിജയൻ, ഫിജിന അലി, സാലിയേപ്പ്, വിൽസൺ ഇല്ലിക്കൽ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പൂക്കളുടെ വിപണനം വെല്ലുവിളിയാകില്ലെന്നാണ് കണക്കുകൂട്ടൽ. ഓണാഘോഷ പരിപാടികളുടെ സംഘാടകരും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റു സ്ഥാപനങ്ങളും പൂവിന് ആവശ്യക്കാരാകും. വായനശാലയിലെ വനിതാ വേദി നേരത്തെ മുതൽ പച്ചക്കറികളും മറ്റും കൃഷി ചെയ്തിരുന്നു. ഈ വർഷം ഒരു വ്യത്യസ്തതയ്ക്ക് വേണ്ടിയാണ് ചെണ്ടുമല്ലി കൃഷി ഏറ്റെടുത്തത്. വിജയകരമായതിൽ വായനശാല പ്രവർത്തകരാകെ സന്തോഷത്തിലാണെന്ന് പ്രസിഡന്റ് പോൾ സി ജേക്കബ് പറഞ്ഞു. എല്ലാ വർഷവും വിവിധ കൃഷികൾ നടത്തി വരുന്നവരാണ് അവർ. നെൽകൃഷി നടത്തുന്നുണ്ട്, പച്ചക്കറി കൃഷിയുണ്ട്, വാഴക്കൃഷിയുണ്ട്, കൂൺ കൃഷിയുണ്ട്. ഈ വർഷം ഒരു വ്യത്യസ്തമായ കൃഷി എന്ന ആശയത്തെക്കുറിച്ച് ആലോചിച്ചപ്പോഴാണ് ചെണ്ടുമല്ലി കൃഷിയെ കുറിച്ച് ഐഡിയ വന്നത്. അപ്പോൾ കൃഷിയെ കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം അങ്ങനെ നല്ല പ്രോത്സാഹനം തരികയും ഇതിന് വേണ്ടുന്ന തൈകളിലും മണത്തിൽ നിന്ന് എത്തിച്ചേരുകയാണുണ്ടായിരുന്നത്. ഈ സഹോദരന്മാർ തന്നെയാണ്, ഇവർ തന്നെയാണ് ഇതിൻ്റെ പരിപാലനവും നടിയിലും കടയെടുക്കലും മുതൽ എല്ലാ പണിയും ചെയ്യുന്നത്. രാവിലെയും വൈകുന്നേരവും ഒരു 2 മണിക്കൂർ വെച്ച് ഇവിടെ ചിലവഴിച്ചാണ് ഈ കാണുന്ന രീതിയിൽ ഭംഗിയായി ഇത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. കെ സി വി ന്യൂസ്, പോത്താനിക്കാട്.